ദശപുഷ്പങ്ങളിൽപ്പെടുന്ന ഒരു ചെറു സസ്യമാണ് മൂക്കുറ്റി. ഇത് കൽപ്പവൃക്ഷത്തിന് സമാനമാണ്. 8 മുതൽ 15 സെന്റിമീറ്ററുള്ള നീളമുള്ള ഈ ചെടിക്ക് 1 വർഷത്തോളം ആയുസ്സുണ്ട്. ഇലയുടെ മുകൾ ഭാഗം കടും പച്ചയും താഴ്ഭാഗം ഇളം പച്ചയുമാണ്. പൂക്കൾക്ക് മഞ്ഞ നിറമാണ്. ഇതിൽ സിങ്കിന്റെ അംശം ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. മുക്കുറ്റി സമൂലമാണ് ഉപയോഗിക്കുന്നത്. ത്രിദോഷങ്ങളായ വാത, പിത്ത, കഫങ്ങളെ സന്തുലനാവസ്ഥയിലാക്കി തീർക്കുന്നതിന് മുക്കുറ്റി പ്രധാനമായി പങ്കുവഹിക്കുന്നുണ്ട്. ഉത്തേജക സ്വഭാവമുള്ള ഈ മുക്കുറ്റി ജരാനരകൾ അകറ്റുന്നതിനും നിത്യയൗവനം നിലനിർത്തുന്നതിനും പ്രധാനമായി പങ്കുവഹിക്കുന്നുണ്ട്. ശരീരവേദന, സന്ധിവേദന, മൈഗ്രെയിൻ എന്നീ രോഗാവസ്ഥകളിൽ മുക്കുറ്റി സമൂലം അരച്ച് വേദനയുള്ള ഭാഗത്ത് പുരട്ടുന്നത് വേദന ശമിക്കുന്നതിന് ഉത്തമമാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും പ്രമേഹ രോഗത്തെ തടയുന്നതിനും മുക്കുറ്റിയിട്ട വെള്ളം തിളപ്പിച്ച് കുടിക്കാവുന്നതാണ്. വൃക്കയിലെ കല്ല് മാറ്റുന്നതിനും രക്താതിസാരത്തിനും ഇത് സഹായിക്കുന്നുണ്ട്. പനി, ചുമ, അതിസാരം, മൂത്രാശയ രോഗങ്ങൾ എന്നീ രോഗാവസ്ഥകളിൽ ഈ ഔഷധം ഫലപ്രദമാണ്. രക്തപ്രവാഹം തടയുവാനുള്ള കഴിവും അണുനാശന സ്വഭാവവും ഈ ചെടിക്കുള്ളതിനാൽ അർശസിനും മുറിവുകൾക്കും ഇത് ഫലപ്രദമാണ്. കടന്നൽ, പഴുതാര എന്നിവ കുത്തിയാൽ മുക്കുറ്റി സമൂലം അരച്ച് പുരട്ടുകയും അകത്തേക്ക് കഴിക്കുകയും ചെയ്യാവുന്നതാണ്. കടന്നൽ വിഷത്തിന് മുക്കുറ്റി അരച്ച് വെണ്ണയിൽ ചേർത്ത് പുരട്ടുകയും ചെയ്യാവുന്നതാണ്. മുക്കുറ്റിയില അരച്ച് മോര് ചേർത്ത് കഴിച്ചാൽ വയറിളക്കം ശമിക്കുന്നതാണ്. ആസ്മ മൂലമുണ്ടാകുന്ന അലർജി, കഫക്കെട്ട് എന്നീ അവസ്ഥകളിലും PCOD എന്ന രോഗാവസ്ഥയിലും മുക്കുറ്റി ഔഷധമായി ഉപയോഗിക്കുന്നുണ്ട്. തൊലിയിലുള്ള ചുളിവുകൾ മാറി നിത്യയൗവനം നിലനിർത്തുന്നതിന് സഹായിക്കുന്നുണ്ട്. 7 മുക്കുറ്റി അരച്ചെടുത്ത നീരിൽ ഒരു താറാമുട്ടയും ചേർത്ത് പൊരിച്ചെടുത്ത് രാവിലെ വെറും വയറ്റിൽ കഴിച്ചാൽ എത്ര പഴകിയ പൈൽസും സുഖപ്പെടുന്നതാണ്. 1 ഗ്ലാസ് ശുദ്ധമായ പശുവിൻ പാൽ തിളപ്പിച്ച് അത് ചൂടാറുമ്പോൾ മുക്കുറ്റി നീരൊഴിച്ച് ആഹാരശേഷം ഉപയോഗിക്കാം. ഈ മുക്കുറ്റി രസായനം ജരാനരകൾ മാറ്റി നിത്യയൗവനം നിലനിർത്തുന്നതിനും കാഴ്ചശക്തിക്കും തലമുടിയുടെ വളർച്ചയ്ക്കും സഹായിക്കുന്നുണ്ട്. മുക്കുറ്റിയെക്കുറിച്ചുള്ള എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കുമല്ലോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.